മീറ്റ് മൈ ഗസ്റ്റ്. പ്ലേ ബാക്ക് സിംഗർ മൃദുല വാര്യരാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. മൃദുല, മീറ്റ് മൈ ഗസ്റ്റിലേക്ക് സ്വാഗതം. താങ്ക് യു. എന്തൊക്കെയുണ്ട് വിശേഷം? നല്ല വിശേഷം. ഞങ്ങൾ നമ്മള് പരിചയക്കണ്ട, പരിചയത്തിന് കാര്യം പിന്നെ പറയാം, അവസാനം പറയാം. മൃദുല വന്നപ്പം തന്നെ ഞാൻ ആദ്യം പറഞ്ഞത് ലാലി ലാലി എന്തായാലും പാടണം. അപ്പൊ മൃദുല പറഞ്ഞൊരു വാക്കുണ്ട്, അതെ, നാഷണൽ അന്തമാണ്. ഓരോരുത്തർക്കും ഓരോ നാഷണൽ ആന്തം ഉണ്ടാവും. ഇതേപോലെ ആ സോങ് തന്ന ഒരു റെക്കഗ്നിഷൻ അത് പറയാൻ പറ്റില്ല. ഡെഫിനറ്റ്ലി അത് എല്ലാവരും ഒരു എന്താ പറയുക, പ്ലേ ബാക്ക് സിംഗർ എന്ന് പറയുന്ന ലേബിൾ എനിക്ക് കിട്ടിയത് ആ സോങ്ങിൽ കൂടിയാണ്. ഞാൻ അതിൻ്റെ മുന്നേയും കുറേ പാട്ട് പാടിയിട്ടുണ്ട്. പലരും പ്ലേ ബാക്ക് സിംഗർ മൃദുല വാര്യർ എന്ന് പറയുന്നത് ആ പാട്ടിന് ശേഷമാണ്. അതും എനിക്ക് തോന്നുന്നു എല്ലാ അമ്മമാരും ഒരു താരാട്ട് പാട്ട് പോലെ പാടുന്ന ഒരു പാട്ടാണ്. അത് പാടിയപ്പം എന്തായിരുന്നു ആ ഫീൽ? ഇത്രയും അധികം അത് കേൾക്കുന്നോ, ഇത്രയും അധികം ശ്രദ്ധിക്കപ്പെടുമെന്ന് തോന്നിയിരുന്നോ പാട്ട് പാടിയപ്പോഴത്തേക്കിനും? ഇത്രയൊന്നും സത്യം പറഞ്ഞാൽ പ്രതീക്ഷയില്ല. പക്ഷെ ആ പാട്ട് പാടാൻ പോയപ്പം ഇങ്ങനെ ട്രാക്ക് പാടിയത് സാറായിരുന്നു, എം ജയചന്ദ്രൻ സാറായിരുന്നു. അപ്പം ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഉള്ളിൽ എന്തോ ഒരു പെയിനോ എന്തൊക്കെയോ ഒരു ഫീലിംഗ് നമുക്ക് അറിയാതെ, ഞാൻ പാടിയതുകൊണ്ട് മാത്രമല്ല പാട്ട് തന്നെ ഒരു വിന്നറാണ്. അപ്പോൾ വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു സാറിൻ്റെ ട്രാക്ക് കേട്ടപ്പോൾ തന്നെ. അപ്പോൾ സാറിങ്ങനെ പാടാൻ വിളിച്ചപ്പോൾ തന്നെ ഇങ്ങനെ പറയണ്ടായിരുന്നു, ഇത് മലയാള സിനിമയിൽ തന്നെ ഇതുവരെ നമ്മൾ കാണാത്തൊരു സിറ്റുവേഷനിൽ കൂടെ പോകുന്നൊരു പാട്ടാണ്. വയറ്റിൽ വളർന്ന കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അമ്മ താരാട്ട് പാടുന്നത്. സാധാരണ കുറേ താരാട്ട് പാട്ടുകൾ വേറെ വേറെ സിറ്റുവേഷനിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു സോങ് ആണ്. നമുക്ക് നോക്കാം, പാടി നോക്കാം, ട്രൈ ചെയ്യാം. പക്ഷേ അത് ഫൈനൽ മൂവിയിൽ ഉണ്ടാവുമോ ഫൈനലി എന്ന് എനിക്ക് ഇപ്പോൾ ഉറപ്പ് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ട്രാക്ക് പോലെ അങ്ങനെയാണ് ഞാൻ പാടിയത്. പക്ഷേ ദൈവാനുഗ്രഹം കൊണ്ട് ബ്ലെസി സാറിനും സാർക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പം അപ്പം തന്നെ സാറ് ബ്ലെസി സാറിനെ കേൾപ്പിച്ചു, സാറും ഓക്കെ പറഞ്ഞു. അങ്ങനെ കിട്ടിയൊരു സോങ് ആണ്. എന്തായാലും നാഷണൽ ആന്തം വെച്ച് തന്നെ തുടങ്ങാം. ശരി ശരി, ഓക്കെ. മലരുളി മന്ദാര മലര് മഞ്ചാടി മണിയേ ചാഞ്ചാടു മഴകേ പുതുമലര് പൊന്നാറ് മലര് എന്നോമ കണിയേ എൻ കുഞ്ഞു മലരേ ലാലി ലാലി ലേ ലാലി ലാലി ലേലോ ലാലി ലാലി ലേ ലാലി ലാലി അതിന്റെ ഒരു ഫീൽ, ഒരു ഭയങ്കര ഡിഫറെന്റ് ഒരു ഫീൽ ആണ്. ആൻഡ് അതിനു മുമ്പ് തന്നെ ഓൾറെഡി പ്രശസ്തയായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗർ ഫെയിം അല്ലേ മൃദുല വാര്യർ, അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. ഐഡിയ സ്റ്റാർ സിംഗർ മാത്രമല്ല, കൊറേ റിയാലിറ്റി ഷോസിൽ വന്നിട്ടില്ല. ആക്ച്വലി എത്ര റിയാലിറ്റി ഷോയിൽ പങ്കെടുത്തിട്ടുണ്ട്, അങ്ങനെ എണ്ണി നോക്കിയിട്ടില്ല. അത് ഞാൻ ഓരോന്നിന്റെ പേര് ഞാൻ ആ വർഷം വെച്ചിട്ട് ചോദിക്കാന്ന് വിചാരിച്ചു, അങ്ങനെ എഴുതി വെച്ചു. റിയാലിറ്റി ഷോസ് എന്ന് പറയുമ്പം കൊറേ കോമ്പറ്റീഷൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും റിയാലിറ്റി ഷോസ് എന്ന് പറയുന്നത് രണ്ടെണ്ണം ആയിരുന്നു, ഐഡിയ സ്റ്റാർ സിംഗറും അമൃത സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാറും. അതാണ് മെയിൻലി, ബാക്കിയെല്ലാം ഓരോ കോമ്പറ്റീഷൻ, ഗന്ധർവ സംഗീതം, അതൊക്കെ പെട്ടെന്ന് തീരുന്ന ഷോസ് ആയിരുന്നു അല്ലേ. അതൊക്കെ 1 ഇയർ അത്രയും സമയം ഉള്ളൊരു ഡെഫിനറ്റ്ലി എന്നെ എനിക്ക് ഒരുപാട് ചേഞ്ചസ് വന്നിട്ടുള്ള വരുത്തിയ രണ്ട് ഷോസ് ആണ്. ഞാൻ ഈ ഷോസിലൊക്കെ വരുന്നതിൻ്റെ മുന്നേ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ വടി പോലെ നിന്ന് പാടുക അങ്ങനത്തെ ഒരാളായിരുന്നു ഞാൻ. ഭയങ്കര ഫോക്കസ്ഡ് സിംഗിങ്ങിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഫുള്ളി ഫോക്കസ്ഡ് പിച്ചിൽ പിച്ച് താളം അതിലൊക്കെ ഫോക്കസ്ഡ് ആയിട്ട് മാത്രം പാടിയിരുന്ന ഒരാളായിരുന്നു ഇത്. പിന്നെ ഈ ഷോസിൽ വന്നതിന് ശേഷമാണ് എങ്ങനെയാണ് ഓഡിയൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുക, എങ്ങനെയാണ് ഐ കോൺടാക്ട് ഉണ്ടാക്കുക, അപ്പിയറൻസ് അതിലൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരുപാട് ജഡ്ജസ് ആയിട്ട് വന്ന് ചേഞ്ചസ് വരുത്തണം എന്ന് പറഞ്ഞ് ഗ്രൂമേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഗ്രൂമിങ്ങിലൂടെ ഒരുപാട് ചേഞ്ചസ് വന്നു. പിന്നെ ജഡ്ജസിന്റെ കമന്റ്സ് ഓഫ് കോഴ്സ് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അത് സിംഗിങ്ങിലാണെങ്കിലും നമ്മുടെ ഓരോ സോങ് നമ്മൾ ഓരോ സോങ്ങിനെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എങ്ങനെ അത് പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെ
ഒരുപാട് പഠിക്കാൻ പറ്റി ജഡ്ജസിൻ്റെ അടുത്ത് നിന്നും ഗ്രൂമേഴ്സിൻ്റെ അടുത്ത് നിന്നും. ഏറ്റവും അധികം ഇഷ്ടം തോന്നിയിട്ടില്ല ജഡ്ജസ് ആയിട്ട് ആയിക്കോട്ടെ ഗ്രൂമേഴ്സ് ആയിക്കോട്ടെ, ഏറ്റവും ഹെൽപ്ഫുൾ എന്ന് തോന്നിയിരുന്നത് ആരാണ് ആ ഒരു സമയത്ത്? ഞങ്ങൾക്ക് അമൃത സൂപ്പർ സ്റ്റാറിൽ അൽഫോൺസ് സാറുണ്ടായിരുന്നു, ദീപക് സാറുണ്ടായിരുന്നു, ബാലു സാറുണ്ടായിരുന്നു, അവരെല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. എന്നാലും ഞങ്ങളുടെ ഗ്രൂമറും കൂടി ആയിട്ടുള്ള അൽഫോൺ സാറിനോടായിരുന്നു കുറച്ചുകൂടെ, ഞങ്ങൾക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ ഒരു അടുപ്പം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുറച്ചുകൂടെ സമയം സാറാണ് ഞങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യണത്. അപ്പം ഡെഫിനറ്റ്ലി എനിക്കും സാറിൻ്റെ അടുത്ത് നിന്ന് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. കുറേ മ്യൂസിക്കലി എനിക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റി സാറിൻ്റെ ഗ്രൂമിങ്ങിലൂടെ. ഈ മോഡുലേഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഡൈനാമിക്സ് എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് സിംഗിങ്ങിൽ, അങ്ങനെ കുറേ കാര്യങ്ങൾ, കുറേ എക്സസൈസ്. വെസ്റ്റേൺ സാറാണെങ്കിൽ കർണാടകയും വെസ്റ്റേണും ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്, പഠിച്ചിട്ടുള്ള ആളാണ്. അപ്പം രണ്ടു തരത്തിലും സാർക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു ഞങ്ങളെ. അപ്പം കുറേ വെസ്റ്റേൺ എക്സസൈസസും, ഞാൻ വെസ്റ്റേൺ വോക്കൽസ് പഠിച്ചിട്ടില്ല, പക്ഷേ ഈ ഗ്രൂമിങ്ങിലൂടെ അതെ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. Meet my guest.